ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സുധി ഗാലറി. ഞാൻ സുധിന. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഹെൽത്ത് ടിപ്സ് പറഞ്ഞു തരാനാണ് ആഗ്രഹിക്കുന്നത്. നല്ല ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ആരോഗ്യത്തെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളായിരിക്കാം, എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. ഓക്കെ, വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. കൊറോണ ലോകം മുഴുവൻ ഈ ഒരു ഭീകരൻ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒന്നുകൂടി കോൺഷ്യസ് ആവണം. നമ്മുടെ ഇമ്മ്യൂണിറ്റി അഥവാ രോഗ പ്രതിരോധ ശേഷി ബൂസ്റ്റപ്പ് ചെയ്യണം. എന്നാൽ ഒരു വൈറസും നമ്മളെ അറ്റാക്ക് ചെയ്യില്ല. വൈറസിൻ്റെ വരവിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് പല പേരിലും രൂപത്തിലും വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇമ്മ്യൂണിറ്റി സ്ട്രോങ് ആണെങ്കിൽ ഒരു വൈറസും നമ്മെ അറ്റാക്ക് ചെയ്യില്ല. ദാറ്റ് ഈസ് വെൽനസ്. കേട്ടിട്ടുണ്ടോ വെൽനസ് എന്ന് പറയുന്ന വാക്ക്? ഇൽനെസ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇൽനെസ് എന്ന് പറഞ്ഞാൽ രോഗാവസ്ഥ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വെൽനസ്, സൗഖ്യം. നമുക്കറിയാം ഇന്ന് സയൻസും ടെക്നോളജിയും ഒരുപാട് വളർന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെവിടെ പോയാലും ഏതൊരു ബിഗ് സിറ്റിയിൽ പോയാലും അവിടുത്തെ ഏറ്റവും വലിയ ബിൽഡിങ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളായിരിക്കും. അതായത് ഹോസ്പിറ്റൽസിൻ്റെ എണ്ണം കൂടിക്കൂടി വരുന്നു. എന്നിട്ടും രോഗികളുടെയോ അതോ അസുഖങ്ങളുടെയോ എണ്ണം കുറയുകയാണോ കൂടുകയാണോ? കൂടുകയാണ് അല്ലേ. പണ്ടുകാലത്ത് ഇത്രയധികം ഫെസിലിറ്റീസൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്രയധികം അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. അസുഖങ്ങൾ കുറവായിരുന്നു. അതായത് ലിവിങ് ലോങ് ആൻഡ് ഡയിങ് ഷോർട്ട് എന്ന് വെച്ചാൽ ഒരുപാട് കാലം ആരോഗ്യത്തോടെ ജീവിച്ച് പ്രായമാകുമ്പോൾ എന്തെങ്കിലും അസുഖം വന്ന് മരിക്കുക. പക്ഷേ ഇപ്പോഴോ ലിവിങ് ഷോർട്ട് ആൻഡ് ഡയിങ് ലോങ്, അതായത് കുറച്ച് കാലം ആരോഗ്യത്തോടെ ജീവിച്ച് പിന്നീട് കുറേ കാലം മരിച്ച് ജീവിക്കുക എന്ന് വെച്ചാൽ ഒരു 30-35 പ്രായമാകുമ്പോഴേക്കും ഡയബറ്റീസ്, ക്യാൻസർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വന്നിട്ട് മരിച്ച് ജീവിക്കുക, മരുന്നുകളോടൊപ്പം ജീവിക്കുക. ഇന്ന് നമുക്കിത് വീണ്ടും തിരുത്തി പറയേണ്ടിയിരിക്കുന്നു. അതായത് ലിവിങ് ഷോർട്ട് ആൻഡ് ഡയിങ് ഷോർട്ട് എന്നുവെച്ചാൽ പെട്ടെന്ന് ഏതെങ്കിലും വൈറസ്, അതായത് കൊറോണ, നിപ്പ പോലുള്ള വൈറസുകൾ അറ്റാക്ക് ചെയ്യുക, പെട്ടെന്ന് മരണം സംഭവിക്കുക. അതാണ് ഇന്നത്തെ ഒരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ. പണ്ടുകാലത്ത് പകർച്ചവ്യാധികൾക്ക് വാക്സിനേഷൻസ് ഉണ്ടായിരുന്നു. ബട്ട് ഇന്നോ പുതുതായിട്ട് വരുന്ന ഈ വൈറസുകൾക്കൊന്നും വാക്സിൻസ് കണ്ടെത്തിയിട്ടില്ല. ശരിയല്ല, നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടേയിരുന്നത് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്നായിരുന്നു. പക്ഷേ ഇന്ന് നമുക്കത് വീണ്ടും തിരുത്തി പറയണം. പ്രിവെൻഷൻ ഈസ് ക്യൂർ. സോ ഞാൻ പറഞ്ഞു വന്നത് ഗുഡ് ഹെൽത്ത് അഥവാ ഒപ്റ്റിമൽ ഹെൽത്ത്, നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓർമ്മിക്കേണ്ട വളരെ സിമ്പിളായിട്ടുള്ള 4 കാര്യങ്ങൾ, 4 പില്ലേഴ്സ് ഓഫ് ഗുഡ് ഹെൽത്ത്. പില്ലേഴ്സ് എന്ന് പറഞ്ഞാൽ തൂണുകൾ. അപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമുക്കറിയാം ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു മുറി നേരെ നിൽക്കുന്നത് അതിൻ്റെ സ്ട്രോങ് ഫൗണ്ടേഷനും അതുപോലെ 4 ചുമരുകളിലുമാണ്, അല്ലെങ്കിൽ 4 തൂണുകളിലാണ്. അതിൽ ഏതെങ്കിലും ഒരു തൂണിന് സ്ട്രെങ്ത്ത് കുറവാണെങ്കിലോ ആ കെട്ടിടത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും മനസ്സും, അവർ ബോഡി ആൻഡ് മൈൻഡ്. അതിന് വേണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് കൊടുത്താൽ നമുക്ക് നല്ല ആരോഗ്യം നിലനിർത്താം. അപ്പോൾ നമ്മുടെ ബോഡിക്കും മൈൻഡിനും ആവശ്യമായ 4 കാര്യങ്ങൾ, 4 പില്ലേഴ്സ് ഓഫ് ഗുഡ് ഹെൽത്ത്. ഷോർട്ടായിട്ട് 4 പീസ് എന്ന് പറയാം. 1st പി പ്രോപ്പർ എക്സസൈസ്, ശരിയായ വ്യായാമം. 2nd പി പ്രോപ്പർ റെസ്റ്റ്, ശരിയായ വിശ്രമം. 3rd പി പ്രോപ്പർ പോസിറ്റീവ് മെൻ്റൽ ആറ്റിറ്റ്യൂഡ്, ശരിയായ മനോഭാവം. ആൻഡ് 4th പി പ്രോപ്പർ ന്യൂട്രീഷൻ, ശരിയായ പോഷണം. അപ്പോൾ ഈ 4 കാര്യങ്ങൾ ശരിയായ രീതിയിൽ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തിനും മനസ്സിനും കിട്ടുകയാണെങ്കിൽ നമ്മൾ നല്ല ആരോഗ്യവാന്മാരായിരിക്കും തീർച്ച. അഥവാ ഈ 4 കാര്യങ്ങൾക്ക് കുറവുകൾ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി വരുമ്പോഴാണ് നമുക്ക് ആരോഗ്യം നഷ്ടപ്പെടുന്നതും പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നതും. അപ്പോൾ ആദ്യത്തെ കാര്യം പ്രോപ്പർ എക്സസൈസ്, ശരിയായ വ്യായാമം. നല്ല ആരോഗ്യത്തിന് ശരിയായ വ്യായാമം വളരെ അത്യാവശ്യമാണ്.
ഒരു 30 മിനിറ്റെങ്കിലും നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്തിരിക്കണം. ഇന്ന് മിക്ക ആൾക്കാരും നേരിടുന്നത് ലാക്ക് ഓഫ് മൊബിലിറ്റിയാണ്, ഡെഫിഷ്യൻസി ഓഫ് മൂവ്മെൻറ്റ്സ്. സാധാരണ വീട്ടമ്മമാർ പറയും, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലി തന്നെ ഒരു നല്ല വ്യായാമമാണ്, നമുക്ക് വേറൊരു എക്സസൈസും വേണ്ടാന്ന്. ശരിക്കും ഇന്നത്തെ വീട്ടുജോലി എല്ലാം മെഷീൻസല്ലേ ചെയ്യുന്നത്, അതായത് മിക്സി, ഗ്രൈൻഡർ, വാഷിംഗ് മെഷീൻ, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ എല്ലാ ബോഡി പാർട്സും അല്ലെങ്കിൽ എല്ലാ ജോയിൻസും മൂവ് ആവുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ IT മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ നമ്മൾ ഡെയിലി കേൾക്കുന്നതാണ് വർക്ക് ഫ്രം ഹോം അല്ലേ, ഒരുപാട് മണിക്കൂർ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു ടെയ്ലറിംഗ് മെഷീന് കുറച്ച് കാലം ഉപയോഗിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും? ശരിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അതിന് വേണ്ട രീതിയിൽ ഓയിലൊക്കെ ഇട്ട് കൊടുത്ത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും അല്ലേ. എല്ലാ മെഷീൻസും അതുപോലെയാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ ബോഡിയും, ഒരു വലിയൊരു മെഷീനാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ എല്ലാ ജോയിൻസും മൂവബിളാക്കുന്ന രീതിയിലുള്ള സിമ്പിൾ സിമ്പിൾ എക്സസൈസ് നമ്മൾ ഡെയിലി ചെയ്യണം. യോഗ പോലുള്ള, അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, മറ്റുള്ള എന്തെങ്കിലും എക്സസൈസസ് ഡെയിലി നമ്മളതൊരു ശീലമാക്കുക. രണ്ടാമത്തെ കാര്യം, പ്രോപ്പർ റെസ്റ്റ്, ശരിയായ വിശ്രമം. നമ്മുടെ ബോഡിക്കും മൈൻഡിനും ശരിയായ വിശ്രമം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഡെയിലി നമ്മൾ നിർബന്ധമായിട്ടും 6 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഏറ്റവും നല്ലത് ഏർലി ടു ബെഡ് ഏർലി ടു റൈസ്. നമ്മൾ പണ്ട് മുതലേ കുട്ടികളെ പഠിപ്പിക്കുന്നതാണ് നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക, ഗുഡ് ഹാബിറ്റ്സ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ശീലങ്ങൾ നമ്മുടെ നല്ല ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ശീലിക്കുക. മൂന്നാമത്തെ കാര്യം, പ്രോപ്പർ പോസിറ്റീവ് മെൻ്റൽ ആറ്റിറ്റ്യൂഡ്, ശരിയായ പോസിറ്റീവ് മനോഭാവം. നമ്മുടെ മൈൻഡിനെ, മനസ്സിന് വളരെ അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണിത്. ഇപ്പോൾ ഡെയിലി നമ്മൾ രാവിലെ എണീറ്റാൽ ന്യൂസ് പേപ്പർ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് മുഴുവൻ നെഗറ്റീവ് ന്യൂസസ്സാണ്. അതുപോലെ സോഷ്യൽ മീഡിയാസിൽ കൂടെ, ഫോൺസ്, വാട്സാപ്പിൽ കൂടെ, ഇപ്പോൾ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് നെഗറ്റീവ്സാണ്. ഇപ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ നെഗറ്റീവ്സാണ് ഇങ്ങനെ കടത്തിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ ബോഡി കോടാനുകോടി സെൽസ് കൊണ്ട്, കോശങ്ങൾ കൊണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് സെൽസ് ചേർന്നിട്ടാണ് ടിഷ്യൂസ് ഉണ്ടായിട്ടുള്ളത്. ടിഷ്യൂസ് ചേർന്ന് ഓർഗൻസ് ജോയിൻ ചെയ്ത ഓർഗൻ സിസ്റ്റംസ്, അങ്ങനെ ഒത്തിരി ഓർഗൻ സിസ്റ്റംസ് അല്ലെങ്കിൽ ബോഡി സിസ്റ്റംസ് ചേർന്നിട്ടാണ് നമ്മളെ ബോഡി ഉണ്ടായിട്ടുള്ളത്. ഈ സെൽസിൽ ഡെയിലി ഇങ്ങനെ ഓക്സിഡേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്ന സമയത്ത് ഈ ഓക്സിഡേഷൻ ലെവല് കൂടും. ഓക്സിഡേഷൻ ഒന്നുകൂടി അതിൻ്റെ തോത്, അളവ് കൂടിക്കൂടി വരും. അപ്പോൾ നമ്മുടെ സെൽസിന് ഡാമേജ് സംഭവിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ മൈൻഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുക. എങ്ങനെ നമുക്ക് ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും? നല്ല നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. പോസിറ്റീവ് അസോസിയേഷൻസ്, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, നല്ല നല്ല റിലേഷൻസ്. അതുപോലെ തന്നെ നമ്മൾ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുക. ചില ആൾക്കാർ എപ്പോഴും നെഗറ്റീവ്സേ പറയൂ, അവിടെയൊക്കെ നെഗറ്റീവ് എനർജിയാണ് സ്പ്രെഡ് ആവുക. അപ്പം നമ്മൾ തന്നെ അതിൽ മാറ്റങ്ങൾ വരുത്തുക. നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള ബുക്സ് വായിക്കുക. നമ്മുടെ ഫാമിലിയിലും വീട്ടിലും നല്ല അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുക. പിന്നെ വേറൊന്ന്, ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കണ്ണടച്ചിരുന്ന് ഡെയിലി ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുക, ഒരു 10 മിനിറ്റ് വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ രാവിലെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡെയിലി ആ ദിവസം മുഴുവൻ വേണ്ടുന്ന പോസിറ്റീവ് എനർജി നമുക്ക് താനേ ലഭിക്കുന്നുണ്ടാകും. പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ നല്ലൊരു മാറ്റം കിട്ടുന്നുണ്ടാകും. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു കുളിർമ ലഭിക്കും. പിന്നെ നാലാമത്തെ കാര്യം, പ്രോപ്പർ ന്യൂട്രീഷൻ, ശരിയായ പോഷണം. വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശരിയായ ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ടോ? നമുക്കറിയാം, ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പഴങ്ങളും പച്ചക്കറികളും കീടനാശിനികളും വിഷാംശങ്ങളും അടങ്ങിയതാണ്. എന്തായാലും ഈ കൊറോണ കാലത്ത് എല്ലാവരും ചെറിയ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്, ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നല്ല ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട 6 എസൻഷ്യൽ ന്യൂട്രിയൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതൊക്കെയാണ്? കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്, വാട്ടർ, വിറ്റാമിൻസ്, മിനറൽസ്. ഈ അവശ്യ ന്യൂട്രിയൻസ് ശരിയായ അളവിൽ നമ്മുടെ ബോഡിയിൽ എത്തിയാൽ നമ്മുടെ ബോഡി ഹെൽത്തി ആയിരിക്കും. ഇതിൽ വരുന്ന കുറവുകൾ, ഡെഫിഷ്യൻസിയാണ് പല അസുഖങ്ങൾക്കും കാരണം. അപ്പോൾ ഭക്ഷണത്തോടൊപ്പം
നമ്മൾ നമുക്കറിയാം നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൽ ഡെഫിഷ്യൻസി തന്നെയായിരിക്കും. അപ്പോൾ ഭക്ഷണത്തോടൊപ്പം സപ്ലിമെൻറ്റേഷൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ഉദാഹരണം പറയാം, നമ്മുടെ കുട്ടികൾ പഠനത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ പിന്നോക്കം നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിന് ആ വിഷയത്തിന് ട്യൂഷൻ കൊടുക്കും, അതായത് ഒരു അഡീഷണൽ സപ്പോർട്ട് കൊടുക്കും, ഹെൽപ്പ് കൊടുക്കും. അതാണ് സപ്ലിമെൻറ്റേഷൻ. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കുറവുകൾ പരിഹരിക്കാനായിട്ട് നമുക്ക് സപ്ലിമെൻറ്റേഷൻസ് എടുക്കാം. സപ്ലിമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എങ്ങനെ, ഏതാണ് നാച്ചുറൽ സോഴ്സിൽ നിന്ന് കിട്ടുന്നത്, വിച്ച് ഈസ് ദ ബെസ്റ്റ് വൺ. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ബ്രാൻഡ് ന്യൂട്രലൈറ്റ്. ന്യൂട്രലൈറ്റ് എന്ന് പറഞ്ഞാൽ വേൾഡ്സ് നമ്പർ വൺ ഡയറ്ററി സപ്ലിമെൻറ്റ് ബ്രാൻഡാണ് ന്യൂട്രലൈറ്റ്. 80 years ഓഫ് എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനി, 80 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ്. സർട്ടിഫൈഡ് ഓർഗാനിക് ഫാമിങ്ങിലൂടെയാണ് പ്രൊഡക്ട്സ് സീഡ് ടു സപ്ലിമെൻറ്റേഷൻ നടക്കുന്നത്. അപ്പോൾ ബെസ്റ്റ് ഓഫ് സയൻസ്, ബെസ്റ്റ് ഓഫ് നാച്ചുർ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, വിച്ച് ഈസ് ദ നമ്പർ വൺ ഫുഡ് സപ്ലിമെൻറ്റ് പ്രൊവൈഡിങ് കമ്പനി. ഡീറ്റെയിൽസ് നിങ്ങൾക്ക്, നമ്മളിപ്പോൾ എല്ലാ കാര്യവും ഗൂഗിളിനോടാണല്ലോ ചോദിക്കുക, അപ്പോൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, മുഴുവൻ ഡീറ്റെയിൽസും അറിയാൻ പറ്റുന്നുണ്ടാവും. ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് ഉണ്ട്. ഫൗണ്ടേഷൻ പ്രൊഡക്ട്സ്, സ്പെഷ്യാലിറ്റി പ്രൊഡക്ട്സ്, അതുപോലെ കിഡ്സ് റേഞ്ച്, ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊഡക്ട്സ്. അപ്പോൾ പ്രോപ്പർ ന്യൂട്രീഷൻ, പ്രോപ്പർ ന്യൂട്രീഷൻ്റെ കൂടെ അത് അറ്റ് പ്രോപ്പർ ടൈം, ശരിയായ ഭക്ഷണം ശരിയായ സമയത്ത് കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ചിലരെ കണ്ടിട്ടുണ്ട് വളരെ വൈകി എഴുന്നേറ്റ് വൈകി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ശീലം, അതൊരിക്കലും ഒരു നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുകയില്ല. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. അതുപോലെ രാത്രി നേരത്തെ ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ. അതായത് ഭക്ഷണം ദഹിച്ചതിന് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ. പലരും വൈകി ഭക്ഷണം കഴിച്ച് ഉടനെ ഉറങ്ങുന്ന ശീലം, അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ മോശമാണ്. സോ അപ്പോൾ നല്ല ആരോഗ്യത്തിൻ്റെ 4 പില്ലേഴ്സ് ആണ് കണ്ടത്. അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ള കാര്യം എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. സോ നമ്മുടെ ആരോഗ്യത്തിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ മെനി താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. താങ്ക് യു ആൾ.